ഈ കേസിൽ ഇന്ന് ഹൈക്കോടതിയിൽ ഞങ്ങൾ മെയിനായിട്ട് ചാലഞ്ച് ചെയ്തത് പോലീസിന് കൊടുത്ത പരാതി, ഇതിൽ ആരോപണ വിധേയരാവരെന്ന് പറഞ്ഞാൽ എല്ലാം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇതിൽ എല്ലാവർക്കും എഗൈൻസ്റ്റും അവർക്ക് എഗൈൻസ്റ്റാണ് അലഗേഷൻസ് ഉള്ളത്. CI SP ഒക്കെ അടക്കമുള്ള മുതിർന്ന പോലീസ് ഓഫീസേഴ്സാണ്. അപ്പോൾ ഇവിടെ കൊടുത്ത പരാതിക്കാരി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതിലെ സാക്ഷിക്കൊക്കെ നോട്ടീസ് അയച്ച് പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള പേരിൽ FIR രജിസ്റ്റർ ചെയ്യാതെ ഇങ്ങനെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ കോടതിയെ സമീപിച്ചത്. നമ്മളുടെ മെയിൻ ഒരു ഗ്രീവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇത്രയും അതിഗുരുതരമായ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അത് പോലീസായാലും വേറെ ആരായാലും ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് FIR രജിസ്റ്റർ ചെയ്യുക എന്നുള്ള ഒരു ഡ്യൂട്ടി ഉണ്ട് പോലീസിനടുത്ത്. അത് ചെയ്യാതെ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള പേരിൽ ഇങ്ങനെ സാക്ഷിമൊഴികളും എല്ലാം രേഖപ്പെടുത്തുന്ന ഈ സാഹചര്യം ഇത് ചാലഞ്ച് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഹൈക്കോടതിനെ സമീപിച്ചതും. ഞങ്ങൾ മെയിനായിട്ട് ആവശ്യപ്പെട്ടത് ആദ്യം ചെയ്യേണ്ടത് FIR രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ഇൻവെസ്റ്റിഗേഷൻ. അല്ലെങ്കിൽ ഇതിന് ഭയങ്കരമായ അതിൻ്റെതായ കുറേ ഇമ്പാക്റ്റുകളുണ്ട്. കാരണം ഈ രേഖകൾ ഈ നമ്മൾ കൊടുക്കുന്ന മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അവർക്ക് പലതും ചെയ്യും. പ്രത്യേകിച്ച് ആരോപണ വിധേയരായവർ എന്ന് പറയുന്നത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് മുന്നേ അങ്ങനൊരു സംഗതി ഇതിൽ പറ്റില്ല. കാരണം ഇവിടെ ഒരു സാധാരണ ഒഫൻസ് അല്ല, ഇത് സീരിയസ് കമ്മീഷൻ ഓഫ് എ സീരിയസ് കോഗ്നിസിബിൾ ഒഫൻസ്. ഇതായിരുന്നു ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഇന്ന് നമ്മൾ കോടതിയിൽ ഉന്നയിച്ചത്. ഇവിടെ വന്ന കോടതിയും പണ്ടത്തെ സുപ്രീം കോടതിയുടെ ലളിതകുമാരി കേസിലെ ചില ഡയറക്ഷൻസ് എടുത്തിട്ട് പറഞ്ഞത്. കാരണം ഇത് 2022 നടന്ന സംഭവങ്ങളാണ് പറ്റിയിട്ടാണ് ഇപ്പോൾ 2024 നമ്മൾ പരാതി കൊടുത്തത്. അപ്പോൾ 2024 എന്ന് പറയുമ്പോൾ ഏകദേശം 2.5 വർഷത്തോളം വന്നൊരു ഡിലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം എന്നുള്ള ലളിതകുമാരി കേസിലെ സുപ്രീം കോടതി, ഈവൻ ദോ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് കോഗ്നിസബിൾ ഒഫൻസ് സീരിയസ് ഒഫൻസുകളാണെങ്കിൽ അപ്പോൾ തന്നെ FIR രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കൂടത്തിൽ ഒരു ഡയറക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഫ് ദർ ഇസ് എ ഡിലേ ഓഫ് മോർ ദാൻ 3 മന്ത്സ് അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം. അപ്പോൾ ഇവിടെയും അത് ബാധകമാവില്ലേ എന്നുള്ളതായിരുന്നു കോടതിയുടെ ഒരു ചോദ്യം വന്നത്. അതിന് ഞങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ BNSS, കാരണം പണ്ടത്തെ CRPS പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ള ഒരു സ്പെസിഫിക് പ്രൊവിഷൻ ഉണ്ടായിരുന്നില്ല. BNSS ഇങ്ങനെ ഒരു 173(3)ൽ പറയുന്നത് എൻ ഒഫൻസ് വിച്ച് ഇസ് പണിഷബിൾ വിത്ത് മോർ ദാൻ 3 ഇയേഴ്സ് ഇംപ്രിസൺമെൻറ്റ് ആൻഡ് വിച്ച് ഇസ് ലെസ് ദാൻ 7 ഇയേഴ്സ്, അങ്ങനെയാണെങ്കിൽ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ നടത്താമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് പണ്ട് സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്പെസിഫിക് സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷൻ ഇല്ല. ഇവിടെ ലെസ് ദാൻ 7 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റ് എന്ന് പറഞ്ഞാൽ മോർ ദാൻ 7 ഇയേഴ്സ് ആണെങ്കിൽ ആ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ സ്കോപ്പില്ല. ലെജിസ്ലേച്ചർ അതിൻ്റെ വിസ്ഡത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇറ്റ് ഈസ് കൺഫൈൻഡ് ടു കേസസ് വേർ ദി പണിഷ്മെൻറ്റ് ഇസ് ലെസ് ദാൻ 7 ഇയേഴ്സ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഇത്രയും ഗുരുതരമായ ഒരു കേസുകളിൽ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ എന്നുള്ളത് ലെജിസ്ലേച്ചർ കോൺഷ്യസ്ലി അവോയ്ഡ് ചെയ്തൊരു കേസാണ് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് കോടതി വളരെയധികം റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് പോലീസിനടുത്ത് മലപ്പുറം SP എടുത്ത് അവിടെ കൊടുത്ത പരാതിൻ്റെ മേൽ എന്ത് നടപടി ഇതുവരെ സ്വീകരിച്ചു എന്നുള്ള റിപ്പോർട്ടും, അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു പ്രൈവറ്റ് അന്യായം കൊടുത്തിരുന്നു. മജിസ്ട്രേറ്റ് ഇതിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഓഫീസറാണ് എന്നുള്ള ഒരു പ്രൊവിഷൻ വെച്ചിട്ട് അവരുടെ സുപ്പീരിയർ ഓഫീസറിന് റിപ്പോർട്ട് വിളിച്ചു. അതിനും ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ അപ്ലിക്കബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ പോലീസ് ഓഫീസർ അവരുടെ ഒഫീഷ്യൽ ഡിസ്ചാർജ് ഓഫ് ഡ്യൂട്ടീസിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്ന ഒരു ഒഫൻസ് നടത്തുകയാണെങ്കിലാണ് അതിൻ്റെ ആ ഒരു പ്രൊവിഷൻ വരുന്നുള്ളൂ. ഇവിടെ ഈ ഒഫൻസുകളെല്ലാം നടന്നിരിക്കുന്നത് പോലീസ് ഡ്യൂട്ടിയിൽ ഇരിക്കുന്ന സമയത്തല്ല, രാത്രി 10 മണിക്കും എല്ലാം വിത്തൗട്ട് യൂണിഫോം വീട്ടിൽ വന്നിട്ട് ഉണ്ടായ സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രൊവിഷൻ ഇവിടെ അപ്ലിക്കബിൾ അല്ല. മജിസ്ട്രേറ്റ് ഷുഡ് ഹാവ് ഡയറക്റ്റഡ് ടു രജിസ്റ്റർ ദ FIR എന്നുള്ളതാണ്. ഇത് രണ്ടും കോടതി പ്രൈമഫേഷ്യൻ നമ്മൾ പറയുന്ന ആർഗ്യുമെൻറ്റിൽ ദർ ഇസ് സം ഫോഴ്സ് എന്ന് കണ്ടിട്ടാണ് ഇന്ന് റിപ്പോർട്ട് വെച്ചിരിക്കുന്നത്. 24-ാം തീയതി റിപ്പോർട്ടിന് വേണ്ടി വെച്ചിട്ടുണ്ട്. 24-9, കാരണം കോടതി ഇന്ന് ലാസ്റ്റ് വർക്കിംഗ് ഡേ ആയിരുന്നു. 23-ാം തീയതിയാണ് റീഓപ്പൺ ചെയ്യുന്നത്. 24-ാം തീയതി വെച്ചിട്ടുണ്ട്. അതെ, 24-ാം തീയതി കേസ് വന്നതിൻ്റെ അന്നത്തെ ദിവസം പബ്ലിക് പ്രോസിക്യൂട്ടർ വഴി ആ റിപ്പോർട്ട് ഇവിടെ എത്തണം. അതിൽ FIR ഇട്ട് നടപടി സ്വീകരിച്ചു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെ നടപടി വരും. ആ അന്വേഷിച്ച ആൾക്കെതിരെ നടപടി വരും.